കരിയർ ടോക്ക് ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടലും കപ്പലും എന്നും നമുക്കേറെ ഇഷ്ടവും കൗതുകമുള്ള ഒന്നാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഷിപ്പിലെ നേഴ്സായിട്ടുള്ള അനു സാറാണ്. നമുക്ക് സാറോട് ചോദിച്ച് മനസ്സിലാക്കാം എങ്ങനെയാണ് ഷിപ്പിൽ നമുക്കൊരു നേഴ്സായിട്ട് ജോലി കിട്ടുക എന്നുള്ളത്. അപ്പം അനു സാർ, നമസ്കാരം. അറിവ് കരിയർ ടോക്ക് ഷോയിലേക്ക്. നമസ്കാരം. ഷിപ്പില് നേഴ്സ്, സാധാരണ നമ്മളെ നേഴ്സ് എന്നാണ് കേൾക്കാറ്. അപ്പൊ ഈ ഷിപ്പിലെ നേഴ്സും ഒരു സാധാരണ നേഴ്സും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്? വ്യത്യാസം എന്ന് പറയുമ്പോൾ ഷിപ്പിലെ നേഴ്സ് ഇച്ചിരി റെസ്പോൺസിബിലിറ്റീസ് കൂടുതലുണ്ട്. കാരണം അവിടെ നമുക്ക് കുറെ പാസഞ്ചേഴ്സ് ഉണ്ട്. പാസഞ്ചേഴ്സിനെല്ലാം നമ്മൾ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് നേഴ്സുമാർ മാത്രമേ ആ ഒരു ഷിപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഡോക്ടേഴ്സിനെക്കാട്ടിലും മുമ്പിലെ എല്ലാ കോളുകളും കാര്യങ്ങളും എല്ലാം വരുന്നത് ഷിപ്പിലെ നേഴ്സിനായിരിക്കും. ഷിപ്പിലെ നേഴ്സ് ഡിസൈഡ് ചെയ്യുന്നതനുസരിച്ചായിരിക്കാം ആ ഡോക്ടറിലേക്ക് ആ പേഷ്യന്റ് പോവുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് മെഡിക്കൽ ഫീൽഡിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന തൊട്ട് എക്സ്റേ എടുക്കാനും അല്ലെങ്കിൽ മെഡിക്കലി നമുക്ക് വേണ്ട ലാബ് ടെസ്റ്റുകളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രത്യേക ഡിപ്പാർട്ട്മെന്റുകൾ കാണുള്ളൂ. അപ്പൊ ഷിപ്പിൽ വർക്ക് ചെയ്യുമ്പം ഈ പറയുന്ന എക്സ്റേ എടുക്കുന്നതും അത് പ്രോസസ് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്യുന്നത് എല്ലാം നമ്മൾ നേഴ്സുമാർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ലാബ് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും എല്ലാം അപ്ലോഡ് ചെയ്യുന്നത് പ്രോസസ് ചെയ്യുന്നത് എല്ലാം ഞങ്ങൾ നേഴ്സുമാർ തന്നെ. അപ്പം മറ്റതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു വർക്ക് ലോഡ് കാര്യങ്ങളൊക്കെ തന്നെ ഷിപ്പിലെ നേഴ്സിന് ഉണ്ട് എന്ന് പറയുന്നു. അതാണ് പൊതുവെയുള്ളൊരു വ്യത്യാസം. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് കൂടുതലുണ്ടെന്നാണ് സാർ പറയുന്നത്. അതെ, റെസ്പോൺസിബിലിറ്റി കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി ഇച്ചിരി കൂടുതലുണ്ട് അവിടെ. പിന്നെ ഇപ്പം പല മെഡിക്കേഷൻസ് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യേണ്ടതായിട്ട് വരും. ഡോക്ടേഴ്സ് ഇല്ലാണ്ട് തന്നെ നമുക്ക് ഓവർ ദ കൗണ്ടർ കൊടുക്കാൻ പറ്റുന്ന മെഡിക്കേഷൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ തന്നെ പ്രിസ്ക്രൈബ് ചെയ്യണം. അപ്പൊ അതൊന്നും നമുക്ക് ഈ ഹോസ്പിറ്റൽ ഫീൽഡ് വരുമ്പം അതിനൊക്കെ നമുക്ക് പ്രത്യേക ഡോക്ടേഴ്സ് തന്നെ ആയിരിക്കും എല്ലാ മെഡിസിനും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഓക്കെ സാർ, അപ്പൊ നമ്മളിപ്പോ ഒരു ഷിപ്പിലെ നേഴ്സ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എങ്ങനെയാണ് സാർ തുടങ്ങേണ്ടത്? ഇല്ല, നമ്മൾ നേഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ രണ്ടും നമുക്ക് നേഴ്സിംഗിന് ഈ ഷിപ്പിലെ നേഴ്സിംഗിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ ബേസിക് റിക്വയർമെന്റ് അവർ പറയുന്നത് നമുക്ക് ഈ ബേസിക് ലൈഫ് സപ്പോർട്ട് മറ്റേ ACLS അങ്ങനത്തെ 2-3 കോഴ്സുകളുണ്ട്. അപ്പം അത് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. പിന്നീട് നമുക്ക് ക്രിട്ടിക്കൽ കെയർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എമർജൻസിയിൽ വർക്ക് ചെയ്ത ഒരു മിനിമം 1 to 2 year എക്സ്പീരിയൻസ് നമുക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അത്രയും ആണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ വരുന്നത്. അപ്പൊ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആപ്ലിക്കേഷൻ കൊടുക്കാം. നേഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ വേണമെന്നേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന തൊട്ട് ക്രിട്ടിക്കൽ കെയർ എക്സ്പീരിയൻസ് വേണം. ACLS BLS അപ്ഡേറ്റഡ് ആയിരിക്കും. ക്രിട്ടിക്കൽ കെയർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ കെയർ എക്സ്പീരിയൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇപ്പം എമർജൻസി, അതായത് ആക്സിഡന്റ് ആൻഡ് എമർജൻസിയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുകളാണ്. നമ്മുടെ ഇപ്പം നേഴ്സിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ എക്സ്പീരിയൻസ് എടുക്കുമല്ലോ ഹോസ്പിറ്റലിൽ. അപ്പൊ അത് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. ചിലർ അവർക്ക് ത്രൂ ഔട്ട് എക്സ്പീരിയൻസ് ചിലപ്പോൾ എമർജൻസി വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലർക്ക് ICUലായിരിക്കാം. അത് ഈ ICU എമർജൻസി അങ്ങനത്തെ ഡിപ്പാർട്ട്മെന്റ് ഒക്കെയാണ് ക്രിട്ടിക്കൽ കെയറിൽ വരുന്നത്. ഓക്കെ സാർ, ഇനിയിപ്പോ നമ്മളിപ്പോ നഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലുള്ള ഒരു നഴ്സിംഗ് കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും അതുകൊണ്ടുള്ള ഒരു അഡീഷണൽ ബെനിഫിറ്റ്? ഹോസ്പിറ്റലുള്ള കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഇപ്പൊ ബേസിക്കലി നഴ്സിംഗ് നമ്മൾ ഇപ്പോൾ ഒരു അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ അതിന്റെ അക്രിഡേഷൻസ് കാര്യങ്ങളെല്ലാം നോക്കാറുണ്ട്. പൊതുവെ ഉള്ള ധാരണയാണ് ഹോസ്പിറ്റൽ നമുക്ക് കോളേജിനോട് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ അതിനകത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനും നമുക്ക് ഇച്ചിരി കൂടെ ഈസി ആയിരിക്കും. ഓക്കെ, ഇനി എങ്ങനെയാണ് സാറിന്റെ ഒരു കരിയർ പാത്ത് എന്ന് പറയാറ്? എങ്ങനെയാണ് ഈ ഷിപ്പിൽ നേഴ്സ് ആയത്? സാറ് ഷിപ്പിൽ നേഴ്സ് ആവുന്നതിന് മുൻപ് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു? ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ നാട്ടില് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ഷിപ്പിൽ ജോയിൻ ചെയ്തു. ഓക്കെ, അപ്പൊ സാർ എങ്ങനെയാണ് പഠിച്ചത്? എങ്ങനെയാണ് ഷിപ്പിലെ ജോലി കിട്ടുന്നവരെയുള്ള ആ ഒരു കരിയർ പാത്ത് അതൊന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നേഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ നമുക്ക് വേണം. അപ്പോൾ അതിനുശേഷം ഒരു അഫിലിയേറ്റുള്ള ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ എക്സ്പീരിയൻസ് എടുത്തതിന് ശേഷം നമുക്കിപ്പം ഈ പറയുന്ന പോയിട്ട് ഷിപ്പിൽ നേഴ്സ് ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പം കുറേ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് കമ്പനീസ് ഉണ്ട് നമുക്ക്. ഇപ്പം ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ നമുക്ക് റോയൽ കരീബിയൻ ഉണ്ട്, MSC ക്രൂസ് ലൈൻസ് ഉണ്ട്, കാർണിവൽ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം വെബ്സൈറ്റ് ത്രൂ ആണ് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് അവരുടെ കരിയർ എന്ന് പറയുന്ന ഒരു സെക്ഷൻ വരുമല്ലോ, അവിടെ പോയിട്ട് നമുക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു മെയിൽ വരും, ഇതുപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഓട്ടോമാറ്റിക്കലി നമുക്ക് മെയിൽ വരും. ഇൻ കേസ് അവർ സാറ്റിസ്ഫൈഡ് ആണ് അല്ലെങ്കിൽ അവർക്ക് വേക്കൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഫർദർ പ്രോസസ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പം അതിന് മുമ്പായിട്ട് പിന്നീട് എക്സാം ഉണ്ട്. നമുക്ക് 4 മണിക്കൂറോളം വരുന്ന ഒരു എക്സാം കാണും, മെഡിക്കൽ ഫീൽഡ് റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പം ആ ഒരു എക്സാമിന് 80% മാർക്കോളം വേണം പാസ്സാകാൻ. അത് പാസ്സായതിനു ശേഷം അവര് 2 ഇന്റർവ്യൂകളുണ്ട്. ഒന്ന് HR ത്രൂ ഉള്ള ഇന്റർവ്യൂ ആണ്. അപ്പം അതിൽ HR സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നേഴ്സിംഗ് ഡയറക്ടറുടെ ഇന്റർവ്യൂ ആയിരുന്നു. അങ്ങനെ 3-4 സെക്ഷൻ ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ സാറ്റിസ്ഫൈഡ് ആണ്, നമ്മൾ സെലക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പൊ തന്നെ ഇപ്പൊ നമ്മുടെ എംപ്ലോയ്മെന്റ് ലെറ്റർ കാര്യങ്ങളൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്യും. പിന്നീട് വേണ്ട പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കൂട്ട് ഞാൻ പറഞ്ഞില്ലേ ACLS BLS അതിന്റെ എല്ലാം അപ്ഡേറ്റഡ് ആയിരിക്കണം. അത് ഈ പറയുന്ന കൂട്ട് ഈ കോൺട്രാക്ട് തീരുന്നിടം വരെയെങ്കിലും വാലിഡിറ്റി ഉണ്ടാകണം അതിന്. പിന്നെ പ്രൈമറി ആയിട്ടുള്ള വേണ്ട നമ്മുടെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഏതൊരു കൺട്രിയിലാണെങ്കിലും നമുക്ക് ആ നേഴ്സിംഗ് രജിസ്ട്രേഷൻ വേണം, അത് അപ്ഡേറ്റഡ് ആയിരിക്കണം. പിന്നീട് നമുക്ക് ഷിപ്പ് സെക്യൂരിറ്റി അവയർനെസ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ചെയ്യാനുണ്ട്, STCW എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ആ കാര്യങ്ങളെല്ലാം കമ്പനി തന്നെ നമ്മളെ ഗൈഡ് ചെയ്യും, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് നമ്മളത് ഫോളോ ചെയ്താൽ മതി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ ചെയ്യാനുണ്ട്. അപ്പം മെഡിക്കൽ ചെയ്യുമ്പോൾ അവർ ഹെഡ് ടു ടോ നമ്മൾ ചെക്ക് ചെയ്യും. ഫുള്ള് ചെക്ക് ചെയ്തിട്ട് മെഡിക്കലും പാസ്സായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിസ പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പം വിസ പ്രോസസ് ഇതെല്ലാം കൂടി ഏകദേശം എനിക്ക് തോന്നുന്നു പ്രോസസ്സിംഗ് ടൈം ഒരു 6 to 7 months എടുക്കുമായിരിക്കും ഫുള്ള് കംപ്ലീറ്റ് ആവാൻ വേണ്ടി. അതിനുശേഷം എല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ലെറ്റർ, ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം കമ്പനി തന്നെ അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. ചിലപ്പോ നമ്മൾ ഈ ഷിപ്പില് നേഴ്സ് ആവാന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പഠിത്തമൊക്കെ നഴ്സിംഗ് പഠിത്തമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ എവിടെയെങ്കിലും ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ട് പിന്നെയും ഏകദേശം ഒരു 6 മന്തോളം എടുക്കും എന്നാണോ സാർ പറയുന്നത്? ഏകദേശം ഈ ഒരു പ്രോസസ്സ് മൊത്തം കംപ്ലീറ്റ് ആവാൻ പിന്നെയും 6 മന്ത് വേണോ നമുക്ക്? നമ്മളിപ്പോ ഞാൻ പറഞ്ഞ വെച്ചാലേ നമുക്ക് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇതിനൊക്കെ അപ്ലിക്കേഷൻ കൊടുക്കാമല്ലോ. 1 year എങ്കിലും മിനിമം എക്സ്പീരിയൻസ് വേണം എന്നാണ് അവർ പറയുന്നത്. 1 year നമ്മൾ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം ജോബ് റിസൈൻ ചെയ്ത് ഇതിനു വേണ്ടി നോക്കണം എന്ന് പറയത്തില്ല. കണ്ടിന്യൂ ചെയ്യാൻ നമുക്കിത് ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്ന കാര്യമാണ്. സാർ എങ്ങനെയായിരുന്നു ജോലി ചെയ്യുന്നതിന്റെ കൂടെ തന്നെയാണോ ഇതിനൊക്കെ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഞാൻ ജോലി ചെയ്യുന്ന കൂടെ തന്നെയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ നഴ്സിംഗ് എന്ന് പറയുന്നത് ചൂസ് ചെയ്യുന്ന ഒരു ഭൂരിഭാഗം ആളുകളും, എല്ലാവരും ഞാൻ ജനറലൈസ് ചെയ്യുന്നില്ല, പക്ഷെ ഒരു പകുതിയിലധികം കുട്ടികളും അബ്രോഡ് പോകാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അബ്രോഡ് ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ നഴ്സിംഗ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നഴ്സിംഗ് പഠിച്ചൊരു കുട്ടിക്ക് അബ്രോഡിലേക്ക് എത്രമാത്രം സാധ്യതയുണ്ട് നമ്മൾ മറ്റു ജോലികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? മറ്റു ജോലികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നഴ്സിങ്ങിന് വളരെ കൂടിയ സാധ്യതകളാണ് എബ്രോഡിലുള്ളത്. കാരണം എബ്രോഡിലുള്ള ആൾക്കാരും ഈ നഴ്സിംഗ് അധികം പഠിക്കുന്ന അല്ലെങ്കിൽ നഴ്സിംഗ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. നമ്മുടെ ഉള്ള മലയാളികളും ഫിലിപ്പീൻസ് ഉള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പം നഴ്സിംഗ് കൂടുതലായിട്ട് പഠിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡ് വൈഡ് ഒരുപാട് വേക്കൻസികളുണ്ട്. എവിടെ പോയാലും നമ്മൾ മലയാളി നഴ്സുമാർ അവിടെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഒരുപാട് സാധ്യതകളാണ്. എപ്പോഴും സാധ്യത മങ്ങിപ്പോകാൻ ചാൻസ് കുറവാണ് നഴ്സിംഗ് ഫീൽഡിൽ. നഴ്സിംഗ് ഫീൽഡിൽ പിന്നെ സാർ ഇപ്പൊ നമുക്കറിയാലോ, ചില രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിൽ IELTS, ചില രാജ്യങ്ങളിലേക്ക് OET,
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുമോ, അത് കഴിഞ്ഞിട്ട് ഇനി അതിനുവേണ്ടി പ്രത്യേകമായിട്ടൊരു സമയം കണ്ടെത്തുന്നതാണ് സാറിന്റെ അഭിപ്രായത്തിൽ നല്ലത്? നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലതാണ്. ഇപ്പം നഴ്സിംഗ് പഠിക്കുന്ന ഒരാൾ ഒരു ഫോർത്ത് ഇയർ ഒക്കെ ആകുമ്പോൾ അവർക്ക് പ്ലാൻ ചെയ്യാമല്ലോ എന്താണ് മുമ്പോട്ട് എങ്ങനെയാണ് പോകേണ്ടതെന്ന്, ഏത് കൺട്രിയാണ് പോകാൻ താല്പര്യം അനുസരിച്ച് അവരുടെ റിക്വയർമെന്റ് എന്തൊക്കെയാണെന്നനുസരിച്ച് നമ്മൾ അതിലേക്ക് പോവുകയാണെങ്കിൽ ഇച്ചിരി കാര്യങ്ങൾ എളുപ്പമായിരിക്കും. ഓരോ ഓരോ കൺട്രിക്കും കൺട്രിയിലേക്ക്. ഓരോ കൈൻഡ് ഓഫ് ടെസ്റ്റ് ആയിരിക്കും. ചിലടത്ത് OET കാണും, ചിലടത്ത് IELTS ആയിരിക്കും വേണ്ടത്, ചിലടത്ത് മറ്റു പല ടെസ്റ്റുകളായിരിക്കും. അതൊക്കെ മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇറ്റ്സ് ഈസി. പിന്നെ ഈ നമ്മുടെ ജനറൽ നഴ്സിംഗും അതുപോലെ തന്നെ BSc നഴ്സിംഗും ഉണ്ടല്ലോ. എന്താണ് സാർ അത് തമ്മിൽ എന്താണ് ഡിഫറൻസ് ഉള്ളത്? ജനറൽ നഴ്സിംഗും BSc നഴ്സിംഗും എന്താണ് അതിന്റെ ഒരു ഡിഫറൻസ്? ജനറൽ നഴ്സിംഗ് ഡിപ്ലോമയാണ് ഉദ്ദേശിക്കുന്നത്. 3.5 വർഷത്തെ കോഴ്സായിരിക്കും. അതില് തിയററ്റിക്കലായിട്ടുള്ള തിയറി കുറവും പ്രാക്ടിക്കൽ സെക്ഷൻ കൂടുതലുമാണ് ഡിപ്ലോമയിൽ വരുന്നത്. മറ്റേത് BSc നഴ്സിംഗ് ആണ്, 4 ഇയർ, 4 വർഷം. തിയറി കൂടുതലും പ്രാക്ടിക്കൽ കുറവും. ഒന്ന് ഡിഗ്രി ഒന്ന് ഡിപ്ലോമയാണ് അല്ലെ? പക്ഷെ ചിലപ്പോ ഇത് രണ്ടിനും ഒരേ വാല്യൂ ആണ്. അപ്പൊ BSc നഴ്സിംഗിന്റെ അതേ വാല്യൂ നമുക്ക് ജനറൽ നഴ്സിംഗ് പഠിച്ചൊരു കുട്ടിക്ക് കിട്ടുമോ? ഒട്ടുമിക്ക ഫോറിൻ കൺട്രികളിലും ഡിപ്ലോമ BSc രണ്ടും ഒരേപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിക്രൂട്ട് ചെയ്യുന്നുണ്ട് അവർ. വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. പിന്നീട് ഇവിടെ വന്നിട്ട് മറ്റൊരു കൺട്രികളിൽ പോയിട്ട് വേണമെങ്കിൽ നമുക്ക് അത് അപ്ഗ്രേഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ എവിടെയാണ്. അതെ, നമ്മളിപ്പോ നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാല് എന്തായാലും ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് ആയിരിക്കും. അതെ, തീർച്ചയായും. സാർ ഇനിയിപ്പോ പറഞ്ഞു ഇപ്പൊ ഒരു ഷിപ്പിലാണ്. സാർ ഇപ്പൊ ഏത് ഷിപ്പിലാണ് സാർ വർക്ക് ചെയ്യുന്നത്? ഞാൻ റോയൽ കരീബിയനിലുള്ള ഗ്രൂപ്പാണ്. അപ്പൊ അവർക്ക് പ്രത്യേകമായിട്ടുള്ള എക്സാം വെച്ച് അത് എല്ലാ ഷിപ്പിലും ഒരേപോലത്തെ എക്സാമുകളും കാര്യങ്ങളും ആണോ, അത് ഓരോ ഷിപ്പിനനുസരിച്ചിട്ട് എന്തെങ്കിലും എക്സാമുകൾക്ക് വ്യത്യാസമുണ്ടോ? ഷിപ്പിലേക്കുള്ള റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് വ്യത്യാസമായിരിക്കും. കാരണം ഞാനിപ്പോ എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. പലർക്കും പല കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആയിരിക്കും. പല കമ്പനികൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും പലർക്കും ഡിഫറെന്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആയിരിക്കും അവർക്കുണ്ടാകുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞ STCW എന്ന് പറയുന്ന കോഴ്സ് കാര്യങ്ങളൊക്കെ എല്ലാ കമ്പനീസും അവർക്ക് നെസസറി ആണ്. അപ്പൊ നമ്മൾ അത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ പറയുന്ന കൂട്ട് ചില ഷിപ്പുകളില് ലാംഗ്വേജ് റിക്വയർമെന്റ് ഉണ്ട്. ലാംഗ്വേജ് ചെറിയ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ പ്രോസസ്സിങ്ങിലും ചിലപ്പം ഈ പറഞ്ഞ കൂട്ടായിരിക്കത്തില്ല വേറൊരു കമ്പനിയിൽ പ്രോസസ്സിങ് ചെയ്തിരുന്നത്. ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ കാണും. പക്ഷെ റിക്വയർമെന്റ്സ് ഒക്കെ ഏകദേശം സെയിം ഒക്കെ ആയിരിക്കും. ഓക്കെ സാർ, അവിടെ ഒരു STCW എന്ന് പറഞ്ഞത് എന്താണ് സാർ? അത് ആ ടേമും കൂടെ ഒന്ന് പറയും. അത് STCWയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ്. അപ്പൊ അതിൽ കുറെ കോഴ്സുകൾ വരും. എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും അവരെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളായിരിക്കും ഓരോ കോഴ്സുകൾ. നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ട് ഞങ്ങൾക്ക് ചെയ്തത് ഷിപ്പ് സെക്യൂരിറ്റി അവയർനെസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ആയിരുന്നു ഞങ്ങൾക്ക് വേണ്ടത്. അപ്പൊ അതില് മെയിനായിട്ട് നമ്മൾ സേഫ്റ്റി എങ്ങനെയാണ്, അപ്പം ഒരു ഷിപ്പ് അതായത് അതില് പല കൈൻഡ് ഓഫ് ഡ്രഗ്സ് വരുമല്ലോ, ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണും. അപ്പം അതിൽ നിന്നൊക്കെ നമുക്കത് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം, എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം, അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ വൺസ് നമ്മൾ ഷിപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ഈ പറയുന്ന 10-20ഓളം ചെറിയ ചെറിയ ഷോർട്ടായിട്ടുള്ള കോഴ്സുകൾ അവിടെ നമ്മൾ ചെയ്യിക്കും. ഈ പറയുന്ന ഷിപ്പ് എന്തെങ്കിലും അപകടം പറ്റി നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനും അല്ലെങ്കിൽ പാസഞ്ചേഴ്സിനെ രക്ഷിക്കാനും ഉള്ള ഒരു ഗൈഡൻസ് കാര്യങ്ങളൊക്കെ അവർ നമ്മൾ തരും. അങ്ങനെ കുറെ നമ്മൾക്ക് ഇവിടുന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞുകൊണ്ട് പഠിത്തം തീരുന്നില്ല. അവരപ്പോഴും നമുക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കും, നമ്മളെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ മോക്ക് ഡ്രില്ലുകൾ കാണും. അങ്ങനെ എന്റർടൈൻഡ് ആയിരിക്കും ഫുൾ ടൈം. ഓക്കെ, നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടേ ഇരിക്കണം, അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കണം. അതെ അതെ, തീർച്ചയായും. ഓക്കെ സാർ, സാധാരണ ഷിപ്പിലെ ജോലി എന്നൊക്കെ പറയുമ്പം ഒരു 6 മാസം നമ്മൾ ഷിപ്പിലായിരിക്കുമല്ലോ, 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഷിപ്പിലായിരിക്കും. പിന്നെ 6 മാസം നാട്ടിലായിരിക്കും, ലീവ് ആയിരിക്കും. സാർ ഷിപ്പിലെ നഴ്സിംഗും അതുപോലെ തന്നെയാണ്, നഴ്സും അതുപോലെ തന്നെയാണ്? 6 മാസം കണ്ടിന്യൂസ് ഓരോ ഷിപ്പില്, പിന്നെ 6 മാസം നാട്ടിൽ.
അല്ല, നേഴ്സിന് ഞങ്ങൾക്ക് 4 മാസം, ആ, 4 മാസം ഡ്യൂട്ടി, 2 മാസം ഓഫ്, 2 മാസം അല്ലെങ്കിൽ 3 മാസം ഓഫ് അങ്ങനെ വരും. ഡിപ്പെൻസ് ആണ് ഓരോ കമ്പനി അനുസരിച്ച്. ഓക്കെ ഓക്കെ, കമ്പനിക്ക് അനുസരിച്ച് നമുക്ക് ലീവിന്റെ കാര്യത്തിൽ. ഓക്കെ സാർ, ലീവിന്റെ ഇനിയിപ്പോ കാര്യത്തിൽ. നമ്മളിപ്പം ഒരു നഴ്സിംഗ് പഠിക്കണം എന്ന് വിചാരിക്കുമ്പം ചിലപ്പോൾ പലർക്കും സാമ്പത്തികം ഒരു പ്രശ്നമായിട്ടായിരിക്കും നഴ്സിംഗ് എടുക്കാത്തത്, ഇഷ്ടമുള്ളവർക്ക് പോലും. ഏകദേശം നമുക്കൊരു എത്ര വരെ എക്സ്പെൻസ് വേണ്ടി വരും നഴ്സിംഗ് പഠിക്കാനായിട്ട്? നഴ്സിംഗ് പഠിക്കാൻ ഇപ്പം ഈ പറയുന്ന കൂട്ട് നാട്ടില് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം മെറിറ്റിന്റെ ഗവൺമെന്റ് കോളേജിലൊക്കെ വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഫ്രീ ആയിട്ട് വലിയ ചിലവൊന്നും ഇല്ലാണ്ട് പഠിച്ചിറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ നാട്ടിലൊരിക്കലും പറയുന്ന അഡ്മിഷൻ കിട്ടാൻ പാടുള്ള സമയങ്ങളിലാണ് നമ്മൾ പറയുന്ന ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ, മദ്രാസ് അങ്ങനെയൊക്കെ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ അഡ്മിഷൻ തേടി പോവുകയും അവിടെ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി കേരളത്തിനെക്കാട്ടി കൂടുതൽ ചിലവുകൾ കാണും. എന്നാലും ഏകദേശം ഒരു 2-2.5 നമുക്ക് പഠിച്ചിറങ്ങാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അന്നത്തെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നമുക്ക് വലിയ ഐഡിയ ഇല്ല എത്രത്തോളമാണ് ഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് പ്ലസ് ടുവിന് കിട്ടിയ ഒരു മാർക്കിന്റെ ഒരു സ്കോറിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ നമുക്കിപ്പം നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റുക. ഏകദേശം ഒരു എത്ര പെർസെന്റേജ് വരെയുള്ള കുട്ടികൾക്ക് നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്? 60% ആൻഡ് എബവ് ആണെന്ന് തോന്നുന്നു പ്ലസ് ടുവിൽ മാർക്ക് സെക്ഷൻ പറയുന്നവര്. 60% എബവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതാണ് തോന്നുന്നു അവരുടെ ഒരു ക്രൈറ്റീരിയ. 60%. ഏകദേശം ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ആ ഒരു ഏജുള്ള കുട്ടികൾക്ക് അപ്പം നഴ്സിംഗിന് കിട്ടാൻ സാധ്യതയുണ്ട്. സാറിപ്പം ഹോസ്പിറ്റലിലും വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഷിപ്പിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതാണ് സാർ കൂടുതൽ കംഫർട്ടബിൾ? നമുക്കിപ്പം നഴ്സിംഗ് ജോലി എന്ന് പറയുമ്പോൾ അത്ര വലിയൊരു കംഫർട്ടബിൾ ആയ ജോലിയൊന്നും അല്ല. അത്യാവശ്യം കുറച്ച് റിസ്ക്കും നമ്മൾ നല്ല ഡെഡിക്കേഷൻ ഒക്കെ വേണ്ടതാണ്. പക്ഷെ എങ്കിലും നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പം ഏതാണ് കുറച്ചും കൂടെ ഒന്ന് നമുക്ക് സാറിന് ഒരു നല്ലതായിട്ട് തോന്നുന്നത്, ഒരു കുറച്ചുകൂടി ബെറ്റർ ആയിട്ട്? ഇപ്പൊ ഷിപ്പിലായിട്ടാണോ അതോ ഹോസ്പിറ്റലിലാണോ? രണ്ടും രണ്ട് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പറഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മുകളിലായിട്ട് ഡോക്ടേഴ്സ് കാണും. അവരെയൊക്കെ ഓർഡർ ആയിരിക്കും നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. പിന്നെ നമുക്ക് വർക്ക് നമ്മൾ ഹാൻഡ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിൽ പോലെ വേറെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എൻഗേജ് ആവും. ഷിപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വൺസ് ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ ക്യാബിനിൽ പോയെന്ന് പറഞ്ഞാലും ഷിപ്പിൽ വരുന്ന ആൾക്കാർ പറഞ്ഞാൽ ഫുള്ള് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ്. എപ്പോഴും ഈ പറയുന്ന കൂട്ട് പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഏത് സമയവും ഈ പറയുന്ന കൂട്ട് എമർജൻസി ഉണ്ടാകാം. അപ്പൊ ഇൻ കേസ് നമ്മൾ ക്യാബിനിലാണെങ്കിലും എമർജൻസി വിളിച്ചാൽ നമ്മൾ എപ്പോഴും അലേർട്ട് ആയിരിക്കും. നമ്മൾ 24 hours ഷിപ്പിലെ നേഴ്സ് അലേർട്ടാണ്. ഏത് നിമിഷവും കോള് വരാം, ഏത് നിമിഷവും നമ്മൾ എൻഗേജ് ആകും. ആ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം കരയിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആള് ഡ്യൂട്ടി കഴിഞ്ഞ് ഓഫ് ഡ്യൂട്ടി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ഡ്യൂട്ടി വരുന്നതിനും വരെ നമുക്ക് വേറെ കാര്യങ്ങളും ചിന്തിക്കാനില്ല. റെസ്പോൺസിബിലിറ്റീസ് ഇല്ല. അങ്ങനെയല്ല, നമ്മൾ 24 hours റെസ്പോൺസിബിലിറ്റി. അതെ, ഇവിടെ നേരെ തിരിച്ചാണ്. നമ്മൾ ഓഫ് ഡ്യൂട്ടി ആണെങ്കിലും ക്യാബിനിൽ പോയാലും ഏത് നിമിഷം നമുക്ക് ഫോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ക്യാബിനിലാണെങ്കിലും സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എവിടെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞാലും നമ്മൾ അലേർട്ട് ആയിരിക്കണം. നമ്മളവിടെ പോയി അറ്റൻഡ് ചെയ്യണം. അതാണ് അവിടുത്തെ ഒരു വ്യത്യാസം. പിന്നെ സാറ് പറഞ്ഞ ഒരു കാര്യം കൂടി, ഇപ്പൊ നമ്മള് പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലാണെങ്കിൽ നമുക്ക് ഡോക്ടേഴ്സ് എഴുതുന്ന ആ ഒരു പ്രിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് മെഡിസിൻ കൊടുക്കേണ്ട ആവശ്യം നഴ്സുമാർക്കുള്ളൂ. പക്ഷെ സാറ് പറഞ്ഞു ഷിപ്പിൽ അങ്ങനെയല്ല, നമ്മൾ സ്വന്തമായിട്ട് ചിലപ്പോൾ മെഡിസിൻസ് കൊടുക്കേണ്ടി വരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുമോ? അതില് ഇപ്പം നമ്മുടെ നാട്ടിൽ പക്ഷെ അങ്ങനെ നേഴ്സുമാർക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള ഒരു റൈറ്റ് ഇല്ല. അല്ലെങ്കിൽ പറയുന്ന കൂട്ട് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ നേഴ്സിംഗ് പ്രാക്ടീഷണർ എന്നൊക്കെ പറയുന്ന കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. പക്ഷെ ഷിപ്പിൽ വന്നു കഴിയുമ്പോൾ അവിടെ നമുക്ക് ഈ പറയുന്ന തൊട്ട് ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ഈവൻ ഡോക്ടേഴ്സ് ആണെങ്കിലും ഈ പറയുന്ന 10,000 ആൾക്കാർക്ക് ചിലപ്പോൾ 4 ഡോക്ടേഴ്സ് വാക്സിനേഷനുള്ളൊരു ഇത് വെച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ അസുഖങ്ങളായിട്ട് വരുന്ന ആൾക്കാരാണ്.
അപ്പൊ അതിന് നമുക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാം. ഈവൻ പാരസെറ്റമോൾ നമുക്ക് എടുത്തു കൊടുക്കുക ഓവർ ദ കൗണ്ടർ മെഡിക്കേഷൻസ് ആണ് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ അവിടുത്തെ ഫാർമസി മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെ കീപ്പ് ചെയ്യുന്നതും ഫാർമസി ഹോൾഡ് ചെയ്യുന്നതും നമ്മുടെ നഴ്സുമാർ തന്നെയാണ്. അപ്പൊ നമുക്ക് പ്രത്യേക ഒരു സെക്ഷനിൽ അവർ നമ്മളെ ട്രെയിൻ ചെയ്യിക്കും ഏതൊക്കെ മെഡിസിൻസ് നമുക്ക് കൊടുക്കാം ഓവർ ദ കൗണ്ടർ, ഏതൊക്കെ മെഡിക്കേഷൻ ഡോക്ടറുടെ കൺസൾട്ടേഷൻ മാത്രം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പറ്റൂ. നമുക്കൊരു ഒരു ചെറിയ ട്രെയിനിങ് സെക്ഷൻ പോലെ തരും. അപ്പൊ അതനുസരിച്ച് നമ്മൾ പേഷ്യൻസിനോട് ഈ പറയുന്ന കൊണ്ട് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പ് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചതിന് ശേഷം നമുക്കത് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാം. ഓക്കെ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഷിപ്പിലെ കാര്യങ്ങൾ, നേഴ്സിന്റെ ഡ്യൂട്ടീസ് അല്ലെ. ഓക്കെ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ സാധാരണ ഒരു നഴ്സിംഗിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് ഈ ഷിപ്പിലെ നേഴ്സ് എന്ന് പറയുമ്പോൾ. തീർച്ചയായും. ഓക്കെ. അപ്പൊ ആ ഒരു ഷിപ്പിലെ നഴ്സിംഗ് എനിക്ക് തോന്നുന്നു ഇപ്പൊ +2 റിസൾട്ട് ഒക്കെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പൊ നഴ്സിംഗ് മേഖലയിലേക്ക് താല്പര്യമുള്ള കുട്ടികൾക്ക് ഒരു പുതിയൊരു അറിവാണ് ഇങ്ങനെ ഷിപ്പിലെ, പുതിയ അറിവുകൾ പക്ഷെ ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കാം, എങ്കിലും ഇത്രയും ക്രൈറ്റീരിയാസ് ഒക്കെ ഷിപ്പിലെ നഴ്സ് ആവണമെന്നുണ്ട് എന്നുള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇത്രയും നേരം സാറ് വിലപ്പെട്ട സമയം, ഇത്രയും വാല്യൂബിൾ ആയ ടൈം ഞങ്ങൾ കൂടെ അറിവ് കരിയർ ടോക്ക് ഷോയുടെ കൂടെ ചെലവഴിച്ചതിന് നന്ദി സാർ. ഷിപ്പിൽ എങ്ങനെ നമുക്കൊരു നേഴ്സ് ആവാമെന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കണ്ടത്. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ. സോ ദിസ് ഈസ് നീനു. ബൈ.